ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവരുടെയും പെരുന്നാളൊക്കെ കഴിഞ്ഞല്ലോ അല്ലേ? നന്നായിട്ട് ആഘോഷിച്ചില്ല എല്ലാവരും. അപ്പം ഞങ്ങൾ നന്നായി തന്നെ പെരുന്നാളൊക്കെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. അന്നത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ രാവിലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഞങ്ങളൊക്കെ ഒന്ന് ഫ്രഷായി ഐസിട്ട് ഇതാ ഉണർന്ന് അവനെ ഒന്ന് ഡ്രസ്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്നതും കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ആ ഒരു തിരക്ക് പിടിച്ച നേരമാണല്ലോ ആ ടൈം. രാവിലെ സുബൈക്ക് കഴിഞ്ഞേക്ക് വെളുപ്പിനല്ലേ, അപ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളൊന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ ഹൈസിട്ടിനെ കുളിപ്പിച്ച് അവനെ ഒന്ന് ഡ്രസ്സ് ചെയ്ത് ഒരുക്കുകയാണ്. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. നാട്ടിൽ അവൻ്റെ രണ്ടാമത്തെ പെരുന്നാളാണ്. ചെറിയ കുട്ടിയായിരുന്നാണ് ആദ്യത്തെ പെരുന്നാൾ. അതൊന്നും അവന് ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ ദാ നന്നായി എൻജോയ് ചെയ്താണ് രണ്ടുപേരും. നമ്മളുകൊണ്ട് രണ്ടുപേരും ഓരോ വിക്രസ് കാട്ടി എൻജോയ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പെരുന്നാളിൻ്റെ സന്തോഷത്തിലാണ്. പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുകയാണല്ലോ രണ്ടുപേരും. ആ ഒരു ഹാപ്പിയിലാണ്. അപ്പോൾ ഓരോ കളികളാണ്. ഇനി അടുത്തത് ഫുഡ് റെഡിയാക്കലാണ്. ഫുഡ് റെഡി ആയിട്ടുണ്ട് ഓൾറെഡി. ഇനി അത് ബിരിയാണിയൊക്കെ ഒന്ന് പൊട്ടിച്ച് മക്കൾക്കൊക്കെ കൊടുത്ത് നമ്മളൊക്കെ കഴിക്കലാണ്. അപ്പോൾ അത് നല്ല ചിക്കൻ ബിരിയാണി ഇവിടെ ദമ്മൊക്കെ പൊട്ടിക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം മക്കൾക്ക് ആദ്യം കൊടുക്കാമെന്ന് കരുതി അവർക്ക് കൊടുത്തതിന് ശേഷം കഴിക്കുമ്പോഴല്ലേ നമുക്കും വയറ് നിറയുള്ളൂ. അപ്പോൾ ഇതാ ആദ്യത്തെ ബിരിയാണി ചോറ് ഇതാ ഹൈസിട്ടിക്ക് കൊടുക്കുകയാണ്. അതിന് ശേഷമാണ് ഞങ്ങളൊക്കെ പിന്നെ കഴിക്കുന്നത്. ഒരുമിച്ചിരുന്ന് കഴിക്കലൊക്കെ രസമാണല്ലോ അല്ലേ? അപ്പോൾ ഞങ്ങളും തന്നെ അവർക്ക് കൊടുത്ത ഉടനെ തന്നെ ഞങ്ങളും കഴിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടീസിൻ്റെ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഞങ്ങളുടെ കൂടെ വീണ്ടും അവരൊക്കെ ഇരുന്ന് രസമല്ലേ എല്ലാവരും പാടെ ഒരുമിച്ചിരിക്കല്. അപ്പോൾ എല്ലാവരും പാടെ ഒരുമിച്ചൊക്കെ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം പുറത്തൊക്കെ പോകാൻ വേണ്ടി റെഡി ആവാൻ കേട്ടോ. ഐസുട്ടിക്ക് വീട്ടിൽ നിന്ന് ഇടാനായിട്ടും പുറത്തൊക്കെ വേറെ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഭയങ്കര സന്തോഷമാണ് മാറ്റി പുറത്ത് പോകുക എന്നൊക്കെ പറയുന്നത്. അത്രയും സന്തോഷമാണ് അവന്. അപ്പോൾ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അവന് ഭയങ്കര ഹാപ്പിനെസ്സാണ്. അവൻ്റെ മുഖത്ത് തന്നെ നിങ്ങൾക്കത് കാണാൻ കഴിയും. കാരണം പുറത്ത് പോകുക, എൻജോയ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഒത്തിരി ഇഷ്ടമാണ് അല്ലേ? അപ്പോൾ പെരുന്നാളിൻ്റെ ദിവസമാകുമ്പോൾ പ്രത്യേകം പറയാനില്ലല്ലോ. അപ്പോൾ ഓരോ കുണിച്ചിലാണ് അവന്. അപ്പോൾ മാറ്റമൊക്കെ കഴിഞ്ഞപ്പോൾ അവൻ തന്നെ ക്യാമറ കൈകാര്യം ചെയ്യാമെന്നൊക്കെ കരുതിയിട്ട് അവൻ ക്യാമറൻ്റെ മുമ്പിലിരുന്ന് ഓരോ കോപ്രായങ്ങളൊക്കെ കാട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ അതൊന്നും വ്യക്തമായിട്ട് ക്യാമറയിൽ കിട്ടിയിട്ടില്ല. കാരണം മുഖം വ്യക്തമാവാതെയാണ് അവൻ്റെ കളികൾ. അപ്പോൾ അതാ മാറ്റമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോകാൻ ഒരുങ്ങാണ്. അവനിതാ ഓടി വരുന്നുണ്ട്. പ്രത്യേക സ്ഥലമൊന്നും തീരുമാനിച്ചല്ല കേട്ടോ പെരുന്നാൾക്ക് ഞങ്ങൾ ഇറങ്ങുന്നത്. പെരുന്നാൾക്ക് പിന്നെ അങ്ങനെയാണല്ലോ, എല്ലായിടത്തും എത്തുക. അതല്ലേ പറ്റുന്നിടത്തൊക്കെ എത്താമെന്ന് കരുതിയിട്ടാണല്ലോ അല്ലേ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുക. അപ്പോൾ അതുപോലെ തന്നെ ആയിരിക്കും നിങ്ങളൊക്കെ അല്ലേ? അപ്പോൾ നിങ്ങളെവിടെയൊക്കെ പോയി, നിങ്ങളുടെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയായിരുന്നു എന്ന് മറക്കാതെ കമൻസിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ അതൊന്നും അറിയിക്കാൻ മറക്കരുത്. ഇപ്പോൾ ദാ ഞങ്ങളെല്ലാവരും ഉപ്പൊന്നും പോന്നിട്ടില്ല കേട്ടോ. ഞാനും ഉമ്മയും മക്കളും ഇളയിച്ചി അങ്ങനെ ഞങ്ങൾ മാത്രം കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ആദ്യത്തെ ഡെസ്റ്റിനേഷൻ ഇതാ മൂത്തമ്മാൻ്റെ വീട്ടിലേക്കാണ്. അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെയും കുറേ കുട്ടികളും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഒരു രസമാണല്ലോ. അപ്പോൾ ഓരോ സ്ഥലത്തുനിന്ന് അങ്ങനെ ഒരു സ്ഥലത്തേക്ക് അങ്ങനെ പോകാൻ കരുതി ഇറങ്ങിയതാണ്. അപ്പോൾ അത് ആദ്യത്തെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ പെരുന്നാളിൻ്റെ ദിവസം ഇതുപോലത്തെ യാത്രകൾ ഇഷ്ടപ്പെടാത്തവർ കുറവായിരിക്കും അല്ലേ? ഞങ്ങൾക്കും ഒത്തിരി ഇഷ്ടമാണ്. ഒരു രസമാണ് ഇതുപോലെ പോകും. പക്ഷേ ചൂട് അത് മാത്രമായിരുന്നു പ്രശ്നമായിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ചൂടായിരുന്നു കാലാവസ്ഥ. അത് മാത്രമേ പ്രോബ്ലം ആയിട്ടുണ്ടായിട്ട് തോന്നിയതുള്ളൂ. അപ്പോൾ അതാ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. കുട്ടീസൊക്കെ കളിക്കുകയാണ്. അപ്പോൾ അത് അവിടുത്തെ ചെറിയ കുഞ്ഞിനെ എടുത്തതാണ്. പക്ഷേ പെട്ടെന്ന് അറിയാത്ത ഒരാളെടുത്ത ടൈം ആയതുകൊണ്ട് അവൾക്ക് ഭയങ്കര പ്രോബ്ലമായിട്ട് തോന്നി, കരച്ചിലൊക്കെ തോന്നി. അപ്പോൾ പിന്നെ ആ ഒരു പ്രോബ്ലം ശരിയാക്കലൊക്കെ ആയി. ഐസൂനും നമ്മൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ട് അതുപോലത്തെ യാത്രകളും അതുപോലെ കുട്ടികളുടെ ഒപ്പൊക്കെ ഇങ്ങനെ കളിക്കുന്നതൊക്കെ. അപ്പോൾ പിന്നെ അവർ അതിലായിട്ട് അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് തുടങ്ങി. പിന്നെ പെരുന്നാക്കില്ല പ്രത്യേകത, എത്ര നമ്മൾ ഫുഡ് കഴിച്ച് ചെന്നു എന്ന് പറഞ്ഞാലും അവിടെ ചെന്നാലും നമുക്കൊന്ന് കുറച്ചൊന്ന് സാമ്പിളിന് കഴിക്കണം അല്ലേ? അതല്ലേ പെരുന്നാൾ എല്ലായിടത്തുനിന്നും കുറച്ച് ഇങ്ങനെ കഴിക്കലല്ലേ? അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഡയറ്റൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായും അത് മാറ്റി വെച്ചിട്ട് വേണം പെരുന്നാക്കുള്ള യാത്രകൾ ഇറങ്ങാനല്ലേ? അപ്പോൾ ഏകദേശം അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പുറത്ത് നിന്ന് കുറേ ഫോട്ടോഷൂട്ടാണ് അടുത്ത പരിപാടി. മക്കളൊക്കെ വെച്ച് കുറേ ഫോട്ടോസൊക്കെ എടുക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ അതാ ഒരു ഫോട്ടോ കിട്ടാൻ വേണ്ടി പിന്നാലെ മണ്ടുന്ന ഒരു രംഗാണ് ഈ കാണുന്നത്. പിന്നെ അവിടെ നിന്ന് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോയിട്ടുണ്ട്. ഇത് നേരത്തെ പോയില്ല, മൂത്തമ്മാൻ്റെ മകളുടെ വീടാണ്. അപ്പോൾ അവിടെയും ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ശരിക്കും ഒരു സർപ്രൈസ് തന്നെ ആയിരുന്നു കേട്ടോ ഞങ്ങളുടെ എൻട്രി. അപ്പോൾ ഞങ്ങൾ ഇതുപോലെ ഇങ്ങനെ ക്യാമറ ഒക്കെ എടുത്ത് നിൽക്കുന്നത് കണ്ട് ആകെ പെട്ടുപോയി നിൽക്കുകയാണ്. അവൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഞങ്ങളെ. അപ്പോൾ അവൾ ക്യാമറയിൽ കണ്ട ഉടനെ ഒളിക്കാനുള്ളൊരു ശ്രമത്തിലാണ്.
അപ്പോൾ അതൊക്കെ ഒരു രസം. ഇതൊക്കെ ഇങ്ങനെ ക്യാമറയിൽ കിട്ടുമ്പോൾ പിന്നീട് കാണുമ്പോൾ നമുക്ക് അതൊക്കെ ഒരു എൻജോയ് ആയിട്ട് പിന്നീട് നമുക്ക് അപ്പം രസമായിട്ട് തോന്നിയിട്ടില്ലെങ്കിൽ പിന്നീട് രസമാണല്ലോ അല്ലേ. അതാ കുറച്ച് കഴിഞ്ഞേക്കും മൂത്തമ്മീട്ട് അവരും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. എല്ലാവരും പാടിരുന്ന് കളിച്ച് രസിച്ച് അതൊക്കെ ഒരു രസം അല്ലേ. കുറേ കുട്ടികൾ കൂടുന്ന ടൈം തന്നെ ഒരു പ്രത്യേക രസമാണല്ലേ, അവരൊരുമിച്ച് കളിക്കുന്നതൊക്കെ. അപ്പോൾ ഐസോന് ഇതാ അവിടുന്ന് ഒരു പുതിയൊരു ടോയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് കളിക്കുകയാണ്. പിന്നീട് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് ഇറങ്ങി പിന്നെ ഇതാ ഞങ്ങൾ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ അമ്മായിയൊക്കെ അവിടുന്ന് ചുറ്റുള്ള വീട്ടിലേക്കൊക്കെ പോയി തിരിച്ച് വരുന്ന വരവാണ്. ആ ടൈമിലാണ് കേട്ടോ ഞങ്ങളുടെ വരവ്. അപ്പോൾ ഇവിടെ ഉമ്മമ്മയും മക്കളും എല്ലാവരും ഉണ്ട്. കഥ പറഞ്ഞിരിക്കലാണ്. കൃത്യ ടൈമിന് തന്നെയാണ് ഞങ്ങളും എത്തിയിട്ടുള്ളത്. അപ്പോൾ അതാ ഐസൊക്കെ ഇതാ ഞാൻ ഇറങ്ങുന്നതിൻ്റെ മുൻപ് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കാറിൽ നിന്ന് ഇറങ്ങി ഉടനെ ഓടി വന്നിട്ടുണ്ട്. ഉമ്മമ്മയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മമ്മാൻ്റെ വിശേഷങ്ങൾ ചോദിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളിത് അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ ഉമ്മമ്മൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒരു പ്രത്യേക രസമല്ലേ, വയസ്സായവരൊക്കെ ഉണ്ടാകുമ്പോൾ. ഇവിടെ എത്തിയപ്പോഴേക്കും ഏകദേശം ഉച്ച ആയിട്ടുണ്ട് കേട്ടോ. 1 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ ഫുഡിനെല്ലാം ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കേട്ടോ ഞങ്ങൾ തിരിച്ചു പോയത്. പിന്നെ അതൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം 2 മണി കഴിഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ വീട്ടിലെത്തിയപ്പോഴേക്കും. അപ്പോഴേക്കും ഇതാ അനിയനെ എന്നെ കൊണ്ടുപോകാൻ വന്നിട്ടുണ്ട്. എൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി വന്നിട്ടുണ്ട്. അനിയനെ കണ്ട ഉടനെ തന്നെ ഐസുദ മണ്ടി പോയിട്ടുണ്ട് അവൻ്റെ കൂടെ. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. പോകുക എന്ന് പറയുന്നത് എത്ര ആയാലും കുട്ടികൾക്ക് എന്നല്ല നമുക്കൊക്കെ ഇഷ്ടമാണല്ലോ, എത്ര ക്ഷീണിച്ചാലും. അപ്പോൾ ഇതാ അവിടുന്ന് വന്ന ക്ഷീണമൊന്നും മാറിയിട്ടില്ല. അപ്പോഴേക്കും ഇത് അനിയനും എത്തിയിട്ടുണ്ട്. അപ്പോൾ അവന് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ റെഡിയായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവന് പോകുന്ന സന്തോഷത്തിൽ ഇതാ കീയൊക്കെ പിടിച്ച് കളിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങളിതാ യാത്രയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇറങ്ങുന്ന ടൈമിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഐസുട്ടി സങ്കടത്തിലായിരുന്നു. അവന് ഓരോ വാശി, അവിടുന്ന് ചാവി വേണം അങ്ങനെ വേണം എന്നുള്ള വാശിയിലാണ്, അതിന് സമ്മതിക്കാത്തതിൻ്റെ സങ്കടത്തിലാണ്. അപ്പോൾ ഇതാ അവസാനം ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പെരുന്നാളിൻ്റെ അന്ന് വീട്ടിലേക്കൊക്കെ എത്തുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം തന്നെ ആയിരിക്കും. എനിക്കും നല്ല എല്ലാവർക്കും അതുപോലെ തന്നെ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആണോ അല്ലേ എന്ന് കമൻറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ വീട്ടിൽ വന്ന് ഇറങ്ങിയപ്പോഴേക്കും ഐസട്ടി നല്ല ഉറക്കമായിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, രാവിലെ തൊട്ടുള്ള യാത്ര ആയതുകൊണ്ട് ക്ഷീണം ഉണ്ട് അവന്. പക്ഷേ യാത്ര വീണ്ടും വീണ്ടും ചെയ്യണമെന്ന് ആഗ്രഹമായിരുന്നു. അപ്പോൾ അവനെ നേരെ ബെഡിൽ കൊണ്ട് കിടത്തിയിട്ടുണ്ടായിരുന്നു അന്ന്. ഞാൻ വീട്ടിലെത്തിയപ്പോഴേക്കും ഗസ്റ്റൊക്കെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ അനിയത്തിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ അവളെ കുറച്ച് കാലത്തിന് ശേഷമാണ് കാണുന്നത്. അപ്പോൾ ഓരോന്ന് കുറിച്ച് അവളോട് കുറച്ച് സംസാരിക്കലായിരുന്നു അടുത്ത പരിപാടി. പിന്നെ അതെ അവൾക്കുള്ള ഫുഡൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ വീഡിയോ എടുക്കല്ലേ എന്ന് പറയാണ്, കുറവാണെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞാൻ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായില്ല, നമ്മൾ അത്ര ക്ഷീണിച്ചപ്പോൾ കുറച്ച് കിടന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ വൈകുന്നേരം ആയപ്പോൾ എൻ്റെ ഇവിടുത്തെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലായിടത്തും അന്നത്തെ ദിവസം തന്നെ എത്തണ്ടേ, അല്ലാതെ പെരുന്നാൾ കഴിഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ അവിടേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ഏകദേശം അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഭയങ്കര ഹാപ്പി. അപ്പോഴത്തേനും വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന ടൈമിലാണ് ഞങ്ങൾ ഇവിടെ എത്തുന്നത്, ഇവിടുത്തെ പപ്പാനെയും ഉമ്മമാനെയൊക്കെ കാണാൻ വേണ്ടി എത്തുന്നത്. പിന്നെ നമ്മളെപ്പോഴും പറയുന്നത് പോലെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഉമ്മമ്മ അതാ ഉമ്മമാനെ കാണാൻ വേണ്ടി അകത്തേക്ക് പോവുകയാണ്. ഭയങ്കര ഹാപ്പിയല്ലേ ഉമ്മമാരൊക്കെ കാണുന്നത്, അത്രയും സന്തോഷമാണ്. പിന്നെ അവിടെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പങ്കുവെച്ച് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് പിന്നീട് മടങ്ങുന്നത്. കുറേ വീഡിയോസൊന്നും പിന്നെ എടുത്തിട്ടില്ല, കാരണം കുറച്ച് പേഴ്സണൽ ടൈമും നമുക്ക് വേണമല്ലോ. അപ്പോൾ അവിടുത്തെ കുട്ടികളൊക്കെ ആയിട്ട് അമ്മാവൻ്റെ കുട്ടികളൊക്കെ ആയിട്ട് ഐസുട്ടി തന്നെ ഭയങ്കര ഹാപ്പിയിലാണ്, അവരും നല്ല കളിയിലാണ്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരുടെ പെരുന്നാളും കാര്യങ്ങളൊക്കെ ആഘോഷിച്ചിട്ടുണ്ടാവില്ലേ. അപ്പോൾ നിങ്ങളുടെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാൻ മറന്നു പോകരുത്. ഐസുട്ടി നല്ല പായസം കുടിയിലാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ പെരുന്നാൾ വിശേഷങ്ങൾ, രാവിലെ തൊട്ടുള്ള വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങൾ. അപ്പോൾ ഒത്തിരി ലേറ്റായ ശേഷമാണ് ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് മടങ്ങുന്നത്. ഏകദേശം ഒരു 10-11 മണിയായിട്ടുണ്ട് മടങ്ങിയ ടൈമിൽ. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ വിശേഷങ്ങളും പങ്കുവെക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ടേക്ക് കെയർ.